അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 5-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം ആദ്യത്തെ 13 ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദകമലങ്ങളിൽ സാദരം ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. അഥാ ശ്രീമദ് ദേവി ഭാഗവതം 5-മസ്കന്ധ 5-മോധ്യായ. വ്യാസ ഉവാച ഇതി ശ്രുത്വാ സഹസ്രാക്ഷ പുനരാഹ ബൃഹസ്പതിം യുദ്ധോദ്യോഗം കരിഷ്യാമി ഹയാരേർനാശനായ വൈ. നോദ്യമേന വിനാരാജ്യം ന സുഖം ന ച വൈ യശാ. നിരുദ്യമം ന ശംസന്തി കാതരാ ന ച സോദ്യമാ. യതീനാം ഭൂഷണം ജ്ഞാനം സന്തോഷോ ഹി ദ്വിജന്മനാം. ഉദ്യമ ശത്രുഹനനം ഭൂഷണം ഭൂതിമിച്ഛതാം. ഉദ്യമേന ഹതസ്ത്വാഷ്ട്രോ നമുചിർബല ഏവ ച. തഥൈനം നിഹനിഷ്യാമി മഹിഷം മുനിസത്തമ. ബലം ദേവഗുരുസ്ത്വം മേ വജ്രമായുധമുത്തമം. സഹായസ്തു ഹരിർനൂനം തഥോമാപതിരവ്യയ. രക്ഷോഘ്നാൻ പഠ മേ സാധോ കരോമ്യദ്യ സമുദ്യമം. സ്വസൈന്യാഭിനിവേശം ച
महिषं प्रति मानद। व्यास उवाच इत्युक्तो देवराजेन वाचस्पतिरुवाचः सुरेन्द्रं युद्धसंरक्तं स्मितपूर्वं वचस्तदा बृहस्पतिरुवाच प्रेरयामि न चाहं त्वां न च निर्वारयाम्यहं सन्दिग्धेऽत्र जये कामं युध्यतश्च पराजये न तेऽत्र दूषणं किञ्चिल्भवितव्ये शचीपते सुखं वा यदि वा दुःखं विहितं च भविष्यति न मया तल्परिज्ञातं भावि दुःखं सुखं तथा यद्भार्याहरणे प्राप्तं पुरा वासववेल्सिः शशिना मे हृदा भार्या मित्रेणामित्रकर्शना स्वाश्रमस्थेन सम्प्राप्तं दुःखं सर्वसुखापहम् बुद्धिमान् सर्वलोकेषु विदितोऽहं सुराधिपा क्व मे गदा तदा बुद्धिर्यदा भार्या हृता बलात् तस्मादुपाय कर्तव्यो बुद्धिमद्भिः सदा नरैः कार्यसिद्धि सदा नूनं दैवाधीना सुराधिपा। सर्वत्र देवी नाम संकीर्तनं श्रीमहादेव्यै नमः। सदा सर्वत्र देवी नाम संकीर्तनं श्रीमहादेव्यै नमः। अम्मे नारायण देवी नारायण लक्ष्मी नारायण भद्रे नारायण। ശ്രീമദ്ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 5-ാമത്തെ അധ്യായം ആദ്യത്തെ 13 ശ്ലോകങ്ങളെ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, ഇതു കേട്ടു ഇന്ദ്രൻ ഗുരുവിനോടായി വീണ്ടും ചൊല്ലി, ഇപ്പോൾ തന്നെ യുദ്ധത്തിനായി ഒരുങ്ങുന്നു ഞാൻ. പ്രയത്നമില്ലാതെ രാജ്യം കീർത്തി സുഖം കിട്ടുകില്ല, പ്രയത്നമില്ലാത്തവനെ പ്രശംസിക്കില്ല. യതികൾക്കു ആത്മജ്ഞാനം ബ്രാഹ്മണർക്കു സന്തോഷവും ഐശ്വര്യം വേണമെങ്കിലോ പ്രയത്നം വേണം. പ്രയത്നത്താൽ വൃത്രൻ ബലൻ നമൂചിയും കൊല്ലപ്പെട്ടു, മഹീഷനെയും ഞാനിന്നു വധിക്കും നൂനം. അമ്മേ ദേവി അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. അവിടുന്നാണെൻ്റെ ബലം, വജ്രം എൻ്റെ ആയുധവും, രമാപതി ഉമാപതി എൻ സഹായവും. മഹാമതേ രക്ഷോവധ മന്ത്രങ്ങളെ ജപിക്കുക, യുദ്ധത്തിനായി വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട് ഞാൻ. വ്യാസൻ പറഞ്ഞു, ദേവേന്ദ്രൻ ഈ വിധം ചൊല്ലി ആ സമയം ദേവഗുരു പുഞ്ചിരിച്ചു കൊണ്ടു ഏവം പറഞ്ഞുവല്ലോ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ബൃഹസ്പതി പറഞ്ഞു, പ്രേരിപ്പിക്കാനില്ല ഞാനും തടയാനുമില്ല ശക്രാം,
യുദ്ധത്തിൽ ജയാപജയം സന്ദേഹം തന്നെ. കുറ്റപ്പെടുത്തുന്നുമില്ല വരാനിരിക്കുന്നതെന്തോ, സുഖമോ ദുഃഖമോ ആവാം സംഭവിച്ചിടും. എൻ്റെ ഭാര്യയെ ഹരിച്ചു പണ്ടൊരിക്കൽ ഓർമ്മയില്ലേ, സുഖമോ ദുഃഖമോ എന്നു അറിഞ്ഞില്ല ഞാൻ. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഗൃഹസ്ഥനാം ചന്ദ്രനെൻ്റെ ഭാര്യയെ അപഹരിച്ചു, സുഖമില്ലാതാക്കും കൊടും ദുഃഖം സഹിച്ചു. ലോകത്തിലെ ബുദ്ധിമാൻ ഞാൻ, എന്നിട്ടും എൻ പത്നിയെയും നഷ്ടപ്പെട്ട നേരമെൻ ബുദ്ധി നഷ്ടപ്പെട്ടു. ബുദ്ധിമാന്മാർ ഉപായത്തെ കണ്ടുപിടിക്കുക വേണം, കാര്യലാഭം ദൈവാധീനം കൊണ്ടു ഭവിക്കും. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, മായേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാനെന്ന അക്ഷരപൂജ ഇന്ന് 440 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ദേവി ഭാഗവതം പഞ്ചമസ്കന്ധത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 13 ശ്ലോകങ്ങളെയാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. പതിവ് പോലെ ആദ്യം അത് തന്നെയാണ് നമ്മൾ പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചതും. വ്യാസൻ ജനമേജയനോട് ഈ അമ്മയുടെ അപദാനങ്ങളെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നു. വ്യാസൻ പറയുകയാണ്, ദേവേന്ദ്രൻ ബൃഹസ്പതിയുടെ അടുത്ത് പറഞ്ഞു, അങ്ങയുടെ അനുഗ്രഹം വേണം, മഹിഷാസുരൻ ദാ യുദ്ധത്തിനായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ
ദേവേന്ദ്രന് ആ ദേവഗുരു പറഞ്ഞു കൊടുത്തത് ലോകത്ത് സുഖദുഃഖങ്ങൾ ഈശ്വര സങ്കല്പമാണ്. ഹർഷവും ശോകവും ഉണ്ടാകുമ്പോൾ ധൈര്യമായിട്ടിരിക്കുകയാണ് വേണ്ടത്. അധൈര്യത്തിലുള്ള ദുഃഖം ധൈര്യത്തിലുള്ള ദുഃഖം അത് വളരെ കുറവായിരിക്കും. അപ്പൊ അധൈര്യത്തിലുള്ള ദുഃഖം കൂടും. അപ്പൊ അധൈര്യവാനായിട്ടിരിക്കുകയല്ല വേണ്ടത്, ധൈര്യവാനായിട്ടിരിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ ദേവേന്ദ്രൻ പറഞ്ഞത് മറ്റൊന്നാണ്. ഇതി ശ്രുത്വാ സഹസ്രാക്ഷ പുനരാഹ ബൃഹസ്പതിം. ഇത് കേട്ടിട്ട് ദേവേന്ദ്രൻ വീണ്ടും ബൃഹസ്പതിയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? യുദ്ധോദ്യോഗം കരിഷ്യാമി ഹയാരേർ നാശനായ വൈ. ആ ഹയാരിയുടെ മഹിഷാസുരന്റെ നാശത്തിനു വേണ്ടി ഞാനിതാ അവനെ നിഗ്രഹിക്കാൻ യുദ്ധത്തിന് ഒരുങ്ങുകയാണ് ഗുരുനാഥ. നോദ്യമേന വിനാരാജ്യം ന സുഖം ന ചവയ്യശ. ഉദ്യമമില്ലാതെ പ്രയത്നം കൂടാതെ രാജ്യമോ സുഖമോ യശസ്സോ അല്ലെങ്കിൽ കീർത്തിയോ ഉണ്ടാവില്ല. നിരുദ്യമം ന ശംസന്തി കാതരാ ന ചസോദ്യമ. പ്രയത്നശാലികളും ഭീരുക്കളും പ്രയത്നിക്കാത്തവനെ പ്രശംസിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കോളൂ. അപ്പൊ ഞാൻ പ്രയത്നിക്കാൻ പോവുകയാണ്. യതീനാം ഭൂഷണം ജ്ഞാനം. യതികൾക്ക് സന്യാസികൾക്ക് ഭൂഷണം ജ്ഞാനമാണ്. സന്തോഷോഹി ദ്വിജന്മനാം. ബ്രാഹ്മണർക്കോ അവർക്ക് സന്തോഷമാണ് ഏറ്റവും ഭൂഷണം. ഐശ്വര്യം ആഗ്രഹിക്കുന്ന ആളുകളുടെ ഭൂഷണോ ഉദ്യമ ശത്രുഹനനം ഭൂഷണം ഭൂതിമിച്ഛത. ഭൂതി ആഗ്രഹിക്കുന്ന ആളുകൾ, ഐശ്വര്യം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഭൂഷണം പ്രയത്നവും അതേപോലെ ശത്രുഹനനവും ആണ്. ഉദ്യമേന ഹതസ്ത്വാഷ്ട്രോ നമുചിർബല ഏവച. പ്രയത്നം ചെയ്തതുകൊണ്ടാണ് ത്വാഷ്ട്രനെ, ആ വൃത്രാസുരനെ, ത്വഷ്ടാവിന്റെ പുത്രനായതുകൊണ്ട് ത്വാഷ്ട്രൻ എന്നറിയപ്പെടുന്ന വൃത്രാസുരനെയും നമുചിയെയും ബലനെയും ഒക്കെ നിഗ്രഹിക്കാൻ സാധിച്ചത്. തഥൈനം നിഹനിഷ്യാമി മഹിഷം മുനിസത്തമ. ഹേ മുനിശ്രേഷ്ഠ ബൃഹസ്പതേ ഗുരുനാഥ, അതുകൊണ്ട് മഹിഷാസുരനെയും ഞാൻ നിഗ്രഹിക്കും. ബലം ദേവഗുരുസ്ത്വം മേ വജ്രമായുധമുത്തമം സഹായസ്തു ഹരിർനൂനം തഥോമാപതിരവ്യയ. അപ്പൊ എന്റെ ബലം എന്ന് പറയുന്നത് അല്ലയോ ഗുരുനാഥ അങ്ങ് തന്നെയാണ്. അതേപോലെ തന്നെ ഉത്തമമായ ആയുധം, ആ വജ്രം എൻ്റെ കയ്യിലുണ്ട്. ഹരി രമാപതിയും ഉമാപതിയും, ആ ഹരിയും ഹരനും എൻ്റെ സഹായത്തിന് തീർച്ചയായും ഉണ്ടാവും അവർ രണ്ടുപേരും. അപ്പൊ ഞാൻ മഹിഷാസുരനെ നിഗ്രഹിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് രക്ഷോഘ്നാൻ പഠമേ സാധോ കരോമ്യദ്യ സമുദ്യമം സ്വസൈന്യാഭിനിവേശം ച മഹിഷം പ്രതി മാനദ. അതുകൊണ്ട് ആ രാക്ഷസന്മാരുടെ രക്ഷോനാശത്തിനുള്ള മന്ത്രങ്ങൾ ഗുരുനാഥാങ് ജപിക്കൂ. മഹിഷനെ നേരിടാൻ എൻ്റെ സൈന്യങ്ങളെ ഞാനിതാ തയ്യാറാക്കുകയാണ്. വ്യാസം പറഞ്ഞു, ഇത്യുക്തോ ദേവരാജേന വാചസ്പതിരുവാച. ദേവേന്ദ്രൻ ഇത് പറഞ്ഞു കേട്ടപ്പോൾ വാചസ്പതി, ആ ബൃഹസ്പതി ദേവഗുരു പുഞ്ചിരിച്ചുകൊണ്ട് സുരേന്ദ്രം യുദ്ധസംരക്തം, യുദ്ധത്തിനായി തയ്യാറായി നിൽക്കുന്ന ദേവേന്ദ്രനോട് സ്മിതപൂർവം വചസ്തത, ചിരിച്ചും കൊണ്ട് പറഞ്ഞു. എന്താ ബൃഹസ്പതി പറഞ്ഞത്? പ്രേരയാമിന ചാഹം ത്വാം. ഞാൻ ദേവേന്ദ്ര അങ്ങയെ പ്രേരിപ്പിക്കണില്ല യുദ്ധത്തിന്. എന്നുവെച്ചാൽ നിർവാരയാമ്യഹം, എന്നാൽ തടയുന്നുമില്ല. യുദ്ധത്തിൽ ജയാപജയങ്ങൾ സംശയാസ്പദമായിരിക്കുന്നത് കൊണ്ട് ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളത് സംശയമാണ്. നതേത്ര ദൂഷണം കിഞ്ചിൽ ഭവിതവ്യേ ശചീപത്തെ. ഞാൻ അങ്ങയെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. സുഖം വാ യതിവാ ദുഃഖം വിഹിതം ച ഭവിഷ്യത്. അപ്പോൾ സുഖമായാലും ദുഃഖമായാലും എന്താണോ സംഭവിക്കാനുള്ളത് ആ വിധി, ആ ഈശ്വരന്റെ ലീല, ദൈവാധീനം, അതിനനുസരിച്ചേ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. നമ്മൾ പറയില്ലേ യോഗം എന്നുള്ളത്. നമയാ തൽപരിജ്ഞാതം ഭാവി ദുഃഖം സുഖം തഥാ യത് ഭാര്യാഹരണേ പ്രാപ്തം പുരാ വാസവ വേൽസിഹി. എൻ്റെ ഭാര്യയെ പണ്ട് അപഹരിച്ചു ഇല്ലേ? അപഹരിച്ചു കൊണ്ടുപോയ കാര്യം വാസവ ദേവേന്ദ്ര അങ്ങക്ക് അറിയില്ലേ? യത് ഭാര്യാഹരണേ പ്രാപ്തം പുരാ വാസവ വേൽസിഹി. അപ്പോ
സത്യത്തിൽ മയാതത്പരിജ്ഞാതം ഭാവി ദുഃഖം സുഖം തഥ. വരാൻ പോകുന്നത് സുഖമാണോ ദുഃഖമാണോ എന്ന് എനിക്ക് അന്ന് അറിയായിരുന്നില്ല, അല്ലേ? അപ്പോ ശശിനാമേ ഹൃതാഭാര്യ മിത്രേണാമിത്ര കർശന. ഹേ ശത്രുതാപനായിരിക്കുന്ന ദേവേന്ദ്ര, മിത്രവും ഗൃഹസ്ഥനുമായിരിക്കുന്ന ശശി, ആ ചന്ദ്രൻ എൻ്റെ ഭാര്യയെ അപഹരിച്ചു. സ്വാശ്രമസ്ഥേന സംപ്രാപ്തം ദുഃഖം സർവസുഖാപഹം. എല്ലാ സുഖങ്ങളെയും ഇല്ലാതെയാക്കുന്ന വലിയ ദുഃഖം എനിക്ക് അന്ന് അനുഭവപ്പെടുകയും ചെയ്തു. ബുദ്ധിമാൻ സർവലോകേഷു വിദിതോഹം സുരാധിപ. ഹേ ദേവേന്ദ്ര, സുരാധിപ, എന്നെക്കുറിച്ച് ആളുകൾ എന്താ പറയണത്? ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനാണെന്നാണ് പറയുക. എന്നിട്ടും ക്വമേകതാ തദാ ബുദ്ധിർ യഥാ ഭാര്യാഹൃതാ ബലാൽ. എന്നിട്ടും എൻ്റെ ഭാര്യയെ ബലാൽ അപഹരിച്ചപ്പോ എൻ്റെ ബുദ്ധി എവിടെ പോയി? ഇത്രയും വലിയ ബുദ്ധിമാൻ എന്ന് പേര് കേട്ട എനിക്കും. അപ്പോ ഈ സുഖദുഃഖങ്ങളൊക്കെ ഈശ്വര സങ്കല്പമാണ്. അതുകൊണ്ട് തസ്മാതുപായ കർത്തവ്യോ ബുദ്ധിമദ്ഭി സദാ നരൈ കാര്യസിദ്ധി സദാ നൂനം ദൈവാധീന സുരാധിപ. ഹേ സുരാധിപ, ദേവേന്ദ്ര പറയാണ്. അതുകൊണ്ട് തസ്മാത്, അതുകൊണ്ട് എന്തു വേണം? ബുദ്ധിമദ്ഭി സദാ നരൈ, ബുദ്ധിയുള്ള മനുഷ്യൻ ഉപായം കണ്ടുപിടിക്കണം. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആ കൃത്യാകൃത്യ വിവേകത്തോടുകൂടി ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്നാലോചിച്ച് ഏറ്റവും ഉചിതമായ ഒരു ഉപായം കണ്ടെത്തുകയാണ് വേണ്ടത്. കാര്യസിദ്ധി സദാനൂനം ദൈവാധീന സുരാധിപാന. എന്നാൽ ഉപായം കണ്ടെത്തിയാലും ആ കാര്യലാഭം ഉണ്ടാക്കുന്നത് ദൈവാധീനം, ദൈവേച്ഛ കൊണ്ടാണ്, ഈശ്വര സങ്കല്പം കൊണ്ടാണ് നമുക്ക് അത് സാധിക്കുക. അതുകൊണ്ട് ദേവേന്ദ്ര, ഞാൻ നിന്നെ പ്രേരിപ്പിക്കുന്നുമില്ല. നിന്റെ കാര്യത്തിൽ ഞാൻ അനുകൂലവുമല്ല പ്രതികൂലവുമല്ല. കാരണം ഇതൊന്നും തീരുമാനിക്കുന്നത് നമ്മളല്ല എന്ന് പറയുന്ന 13ാമത്തെ ശ്ലോകത്തോടുകൂടി ഇന്ന് ഈ അമ്മയെ അറിയാനെന്ന അക്ഷരോപാസന അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സവിനയം സമർപ്പിക്കുന്നു. ഓം ശ്രീ ജഗദംബികായേ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.